Hi all, this is Angelit. Welcome to Study Table. Standard 6, Social Science Chapter 3. This is the last part. We have done with the 4 parts and we have completed that teaching part, and now we will see the question and answers relating to this chapter. Okay, we will do all the question answer in this last part. First question: what are the essential factors required for their cultivation? കൃഷിക്ക് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങൾ, എസെൻഷ്യൽ ഫാക്ടേഴ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് കൃഷിയുടെ അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അവിടെ നമ്മുടെ ഫസ്റ്റ് പേജിൽ തന്നെ ഈ ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ടല്ലേ, ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്തൊക്കെയാണ്? ഒന്ന് ഫെർട്ടൈൽ സോയിൽ, ഫേവറബിൾ ക്ലൈമറ്റ്, അവൈലബിലിറ്റി ഓഫ് വാട്ടർ, മാൻ പവർ. അതായത് ഫെർട്ടൈൽ സോയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വളക്കൂറുള്ള മണ്ണ്, അനുയോജ്യമായ കാലാവസ്ഥ, ജലലഭ്യത, അതേപോലെ മനുഷ്യാധ്വാനം. Now the second question, that was the first question. Now let's see the second question. What is the second question? Compare the agricultural situation of Kerala and Tamil Nadu. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അഗ്രികൾച്ചറിൻ്റെ അത് എങ്ങനെയാണ് കൃഷിയുടെ താരതമ്യപ്പെടുത്തുക. So what is the answer? Kerala and Tamil Nadu have almost same soil types, but alluvial soil, which is ideal for agriculture, exists in Kerala. In the amount of rainfall received as well, Kerala is far ahead of Tamil Nadu. എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേ രീതിയിലുള്ള മണ്ണാണ് ഉള്ളത്, ഒരേ ഇനത്തിലുള്ള മണ്ണാണ്. എന്നാൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ എക്കൽ മണ്ണ് കേരളത്തിലാണുള്ളത്. അതേസമയം മഴയുടെ ലഭ്യതയിലാകട്ടെ കേരളം തമിഴ്നാടിനേക്കാൾ ഏറെ മുന്നിലാണ്. അപ്പോൾ ദാറ്റ് വാസ് ദ സെക്കൻഡ് ക്വസ്റ്റ്യൻ. നൗ ലെറ്റ്സ് സീ ദ തേർഡ് ക്വസ്റ്റ്യൻ. ഹൗ ഈസ് കേരള ഡിവൈഡഡ് ഫിസിയോഗ്രഫിക്കലി? ഫിസിയോഗ്രഫിക്കലി കേരള എങ്ങനെയാണ് വിഭാഗിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്? വളരെ എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ അത്? എങ്ങനെയാണ് ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തിനെ ഡിവൈഡ് ചെയ്തേക്കുന്നത്? എങ്ങനെയൊക്കെയാണ്? 3 ways ഉണ്ടല്ലേ, 3 തരത്തിലല്ലേ ഡിവൈഡ് ചെയ്തേക്കുന്നത്. കേരള ക്യാൻ ഫിസിയോഗ്രഫിക്കലി ഡിവൈഡഡ് ഇൻ ടു ഹൈലാൻഡ്, മിഡ്ലാൻഡ് ആൻഡ് ലോലാൻഡ് ബേസ്ഡ് ഓൺ ദ ഓൾട്ടിറ്റ്യൂഡ്. ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ? സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? കേരളത്തെ 3ആയിട്ടാണ് തരംതിരിച്ചേക്കുന്നത്. മലനാട്, ഇടനാടും തീരപ്രദേശവും അല്ലേ. Now the fourth question. What are the geographical factors required for the cultivation of crops in highland? ഹൈലാൻഡിൽ കൃഷി ചെയ്യാനുള്ളത് എന്തൊക്കെയാണ്? അവിടുത്തെ ഘടകങ്ങൾ എന്തൊക്കെ കാരണമാണ് അവിടെ അങ്ങനെ കൃഷി ചെയ്യാൻ കാരണം? ടെമ്പറേച്ചർ ബിലോ 30°C, അബണ്ടൻറ്റ് റെയിൻഫോൾ, വെൽ ഡ്രെയിൻഡ് സോയിൽ. 3 ഘടകങ്ങൾ കാരണമാണ് ഹൈ റേഞ്ചിൽ ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. എന്തൊക്കെയാണ്? വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ 3 ഉണ്ട്. ഒന്ന് താപനില 30°C താഴെയാണ്. പിന്നെന്താണ്? ശരിക്കും നല്ല ധാരാളം മഴ ലഭിക്കുന്ന സ്ഥലമാണ്, അതേപോലെ നീർവാഴ്ചയുള്ള മണ്ണാണ്. അപ്പോൾ 3 റീസൺസ് ആണ് ആ ക്വസ്റ്റ്യൻ്റെ ആൻസറിനുള്ളത്. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വിച്ച് ആർ ദ ക്രോപ്സ് ദാറ്റ് ദ ഹൈലാൻഡ് റീജിയൻ ഈസ് സൂട്ടബിൾ ഫോർ? ഏതൊക്കെ ക്രോപ്സ് ആണ് ഹൈലാൻഡ് റീജിയനിൽ വളർത്താൻ ബെസ്റ്റ്? ഏതൊക്കെ ക്രോപ്സ് ആണ് അവിടെ വളരാൻ നല്ലത്? ഏതൊക്കെ ക്രോപ്സ് ആണ്? ദ ക്ലൈമറ്റ് ഈസ് ഫേവറബിൾ ഫോർ ദ ഗ്രോത്ത് ഓഫ് ടീ, കോഫി ആൻഡ് സ്പൈസ് ക്രോപ്സ് ലൈക്ക് കാർഡമം, പെപ്പർ, ജിഞ്ചർ ആൻഡ് ടർമറിക്. ഇവിടുത്തെ കാലാവസ്ഥ അനുയോജ്യമാണ് എന്തിന്? തേയിലയ്ക്ക്, കാപ്പിക്ക്, അതേപോലെ പിന്നെ എന്തൊക്കെയാണ്? ഏലം, ഇഞ്ചി, അതേപോലെ കുരുമുളകും മഞ്ഞളും അങ്ങനെയൊക്കെ ഉള്ളതിന്. What is the next question? What are the geographical factors for the crop diversity in the Midland region? മിഡ്ലാൻഡ് റീജിയൻ, അതായത് ഇടനാട്ടിൽ പലതരത്തിലുള്ള കൃഷി നമുക്ക് ചെയ്യാം. എന്താണ് അതിൻ്റെ റീസൺ? abundant rainfall, moderately thick layer of alluvial soil in the river basins, and laterite soil along the hilly tracts are the favorable geographical factors for the crop diversity in the Midland. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? കേരളത്തിലെ എന്താണ് ഇത്രയും കൂടുതലായിട്ട് നമുക്ക് അവിടെ കൃഷി ചെയ്യാൻ കഴിയുന്ന, ധാരാളമായി ലഭിക്കുന്ന മഴ? പിന്നെന്താണ്? ഇവിടെ ലാറ്ററൈറ്റ് മണ്ണിൻ്റെയും നദീതടങ്ങളിൽ എക്കൽ മണ്ണിൻ്റെ സാമാന്യം കനത്ത ആവരണം തുടങ്ങിയ അനുകൂല ഭൂമിശാസ്ത്ര ഘടകങ്ങളാണ് ഇടനാടിലെ വൈവിധ്യത്തിന് കാരണം, ക്രോപ്പ് ഡൈവേഴ്സിറ്റിക്ക് കാരണം. പലതരത്തിലുള്ള നമുക്ക് എന്ത് ചെയ്യാം? അവിടെ കൃഷി ചെയ്യാം. അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Why are the farmers turning to rubber cultivation instead of traditional crops?
എന്തുകൊണ്ടാണ് കൃഷിക്കാർ റബ്ബർ കൾട്ടിവേഷനിലേക്ക് മാറുന്നത്? നമ്മൾ നെല്ലും അതേപോലെ ബാക്കിയുള്ള കൃഷികളുണ്ടല്ലോ, പച്ചക്കറിയും അങ്ങനെയൊക്കെയുള്ള കൃഷി വിട്ട് എന്തുകൊണ്ടായിരിക്കും അവർ റബ്ബർ കൾട്ടിവേഷനിലേക്ക് മാറുന്നത്? ബിക്കോസ് ഒന്നാമത്തെ കാര്യം, മിഡ്ലാൻഡിൻ്റെ ആ ഒരു മണ്ണ് റബ്ബർ കൾട്ടിവേഷന് വളരെ നല്ലതാണ്. കേരളത്തിൽ ഒത്തിരി പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് റബ്ബർ കൾട്ടിവേഷൻ. അതേപോലെ ദ സെക്കൻഡ് റീസൺ എന്താണ്? വൺസ് പ്ലാന്റഡ് ദ റബ്ബർ ക്രോപ്പ് ഹാസ് ദ മെറിറ്റ് ഓഫ് ലോങ് ലാസ്റ്റിംഗ് yield. ഒരു വട്ടം ഈ റബ്ബർ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വർഷത്തിൻ്റെ നമുക്ക് നേട്ടം, ലാഭം നമുക്ക് ഉണ്ടാക്കാം. ഒരു വർഷം നട്ടാൽ പിന്നെ ഒത്തിരിയും കാലം നമുക്ക് എന്താ, ലോങ് ലാസ്റ്റിങ് നമുക്കതിൻ്റെ അതിൻ്റെ പൈസ നമുക്ക് ഇൻകം കിട്ടും. വാട്ട് ഈസ് ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? വാട്ട് ആർ ദ മേജർ ക്രോപ്സ് ഓഫ് ലോ ലാൻഡ്? ലോ ലാൻഡിൽ എന്തൊക്കെയാണ് മേജർ ക്രോപ്സ്? പ്രധാന അവിടുത്തെ കൃഷി എന്തൊക്കെയാണ് ചെയ്യുന്നത്? ദ ഡിപ്പോസിറ്റ്സ് ഓഫ് അലൂവിയൽ സോയിൽ ഇൻ ദ ലോ ലാൻഡ്സ് ആർ ഐഡിയൽ ഫോർ പാഡി കൾട്ടിവേഷൻ. പാഡി എന്ന് പറഞ്ഞാൽ എന്താ? നെല്ല് കൃഷിക്ക് ഏറ്റവും ബെസ്റ്റാണ് അവിടുത്തെ അലൂവിയൽ സോയിൽ. അതേപോലെ ആൻഡ് ദ സ്ലൈൻ അലൂവിയൽ സോയിൽ അലോങ് ദ കോസ്റ്റൽ സ്ട്രെച്ചസ് ഫോർ കോക്കനട്ട് ട്രീസ്. അതേപോലെ ഉപ്പുരസമുള്ള മണ്ണ് അവിടുത്തെ ആ തീരപ്രദേശത്ത് പോലുള്ള സ്ഥലങ്ങളിലുള്ള ആ മണ്ണ് തെങ്ങ് കൃഷിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇടനാടിൽ കൃഷി ചെയ്യുന്നത്, തീരപ്രദേശത്ത് കൃഷി ചെയ്യുന്നത്? നെല്ലും പിന്നെന്താണ്? തെങ്ങ് കൃഷി അല്ലേ? വാട്ട് ഈസ് ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? Kerala is ideal for the cultivation of a variety of crops. Still our agriculture faces setbacks. What are they? നമ്മുടെ കേരളം നമ്മൾ കണ്ടല്ലേ, ഒരുപാട് കാരണങ്ങളുണ്ട്. കൃഷി ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് കേരളം. പക്ഷെ എങ്കിലും എന്തൊക്കെയോ നമ്മളെ ഇങ്ങനെ പുറമോട്ട് മാറ്റുന്നത്, കൃഷിയിൽ നിന്നും പിന്തിരിക്കുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണത്? The hike in the price of seeds, fertilizers and the cost of labor made agriculture less profitable. എന്ന് പറഞ്ഞാൽ എന്താണ്? വിത്തിനും വളത്തിനും അതേപോലെ ജോലിക്കാർക്കും ഒക്കെ കൊടുക്കുന്ന ആ ഒരു പൈസയുടെ വർധനവ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നഷ്ടമാണ് അല്ലേ? വിത്തൊക്കെ ഒത്തിരിയും പൈസയും വളവും ഒക്കെ വാങ്ങിക്കാൻ ഒത്തിരി ചിലവുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി മുതിരുവോ? ഇല്ല. As a result, the farmers are forced to switch to other sectors of employment. ഈ ഒരു കാരണം കൃഷിക്കാർ മറ്റുള്ള ഈ കൃഷിയിൽ നിന്നും വേറെ ജോലിയിലേക്ക് പോകാൻ വേണ്ടി അവർ നിർബന്ധിതരായി. ഓക്കെ, ആൻഡ് ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഹൗ ഡസ് ദ റിഡക്ഷൻ ഇൻ കൾട്ടിവബിൾ ലാൻഡ് ഏരിയ എഫക്ട് ദ അഗ്രികൾച്ചറൽ സെക്ടർ? എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കൃഷി ഇടങ്ങൾ കുറയാൻ കാരണം? ഒന്ന്, റെക്ലമേഷൻ ഓഫ് പാഡി ഫീൽഡ്സ് ആൻഡ് പോണ്ട്സ് ഫോർ അതർ യൂസസ്. നമ്മൾ നെല്ല് കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലവും കുളവും ഒക്കെ ഇപ്പോൾ എന്ത് ചെയ്യുക? നികത്തി. ഡിസ്ട്രക്ഷൻ ഓഫ് ഹിൽസ്, അൺസയൻറ്റിഫിക് അഗ്രികൾച്ചറൽ പ്രാക്ടീസസ് അലോങ് ദ ഹിൽ സ്ലോപ്സ്. എന്ന് പറഞ്ഞാൽ എന്താ? കുന്നുകളും മലകളും ഒക്കെ ഡിസ്ട്രക്ഷൻ, അതൊക്കെ നശിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്ത് നിരപ്പാക്കി നമ്മളവിടെയൊക്കെ ഫാക്ടറികളും അതേപോലെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുകയാണ് അല്ലേ? ഇതൊക്കെ കാരണം എന്താണ്? കൃഷിയിടങ്ങൾ ഇപ്പോൾ നമുക്ക് കേരളത്തിൽ കുറഞ്ഞ് ഓരോ കാലം മാറുന്തോറും കുറഞ്ഞ് വരികയാണ്. What are the results of changes in lifestyle of Keralites? കേരളത്തിലുള്ള കേരളീയരുടെ ജീവിത രീതികൾ വ്യത്യാസം വന്നതിനനുസരിച്ച് എന്ത് മാറ്റങ്ങളാണ് നമുക്ക് സംഭവിച്ചത്? Changes in lifestyle are said to be the chief cause of many new generation disease such as hypertension, heart disease, diabetes, etc. These are collectively known as lifestyle diseases. നമ്മുടെ ജീവിത രീതികൾക്ക് വ്യത്യാസം വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ജീവിത രീതികൾ കൊണ്ടുള്ള രോഗങ്ങളാൽ നമ്മളിപ്പോൾ ഭാരപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണത്? ഹൈപ്പർ ടെൻഷനും ഹൃദയപരമായുള്ള ഹൃദ്രോഗ ഡിസീസസും അതേപോലെ ഡയബറ്റീസും ഒക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: വൈ ഡസ് കേരളൈറ്റ് ഷിഫ്റ്റഡ് ഫ്രം ആഗ്രോ ബേസ്ഡ് കൾച്ചർ ടു അതർ സെക്ടർ? എന്തുകൊണ്ടായിരിക്കും കേരളീയർ കൃഷിപരമായ ഉള്ള ആ ഒരു ജീവിതത്തിൽ നിന്നും വേറിട്ട ജീവിതത്തിലേക്ക് ഇപ്പം ഇങ്ങനെ മാറാൻ കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഷിഫ്റ്റ് നടന്നത്? വൈ? As new employment arenas developed, the new generation's affinity towards agriculture declined. കാരണം എന്താ? ഇപ്പോൾ ഒരുപാട് പുതിയ ജോലികളും ഒത്തിരി വഴികളുണ്ടല്ലേ? ഒത്തിരിയും ജോലികളുടെ പുതിയ സാധ്യതകളൊക്കെ ഇപ്പോൾ കൂടുതലാണ്. ആസ് ദി സെക്ടേഴ്സ് ഓഫേർഡ് ബെറ്റർ റിട്ടേൺസ്. അതേപോലെ എന്താണ്? ഇപ്പോൾ പുതിയ ഈ ജോലികൾക്ക് പല ജോലികളുണ്ടല്ലോ. ഇപ്പോൾ PSC ആണെങ്കിലും എല്ലാവരും ഒരുപാട് ജോലികൾ ഇപ്പം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്?
കാരണം ഇതിൻ്റെ ഇൻകം നമുക്ക് കൂടുതൽ കിട്ടും അല്ലേ? കൂടുതൽ പൈസ നമുക്ക് എവിടെയാണോ കിട്ടുന്നത് നമുക്ക് ആ ജോലി ചെയ്യാനല്ലായിരിക്കും താല്പര്യം കൂടുതൽ അല്ലേ? അഗ്രികൾച്ചർ ഗോട്ട് നെഗ്ലക്റ്റഡ്. ഇതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ കൃഷിയെ നമ്മൾ വിട്ടുകളഞ്ഞു. Keralites slowly shifted from agriculture which generally demands more physical exertion എന്ന് പറഞ്ഞാൽ എന്താ, ഭയങ്കരമായ ഹെവി വർക്കാണല്ലേ അഗ്രികൾച്ചർ ഒന്നും നമ്മുടെ ബോഡിക്കൊക്കെ നല്ല ഫിസിക്കൽ വർക്കാണ്. അപ്പം ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യാൻ മടി കാണിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം പെട്ടെന്ന് പൈസ വേറെ രീതിയിൽ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ കരുതിയാണ് എന്ത് കേരളീയർ കൃഷി വിട്ട് മറ്റുള്ള ജോലികളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാരണം. ഹൗ ക്യാൻ വി മാനേജ് വേസ്റ്റ് അറ്റ് ഹോം? നമുക്ക് നമ്മുടെ വീടുകളിൽ എങ്ങനെ നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റ് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? ട്രാൻസ്ഫോം ദ degradable waste generated at home into organic manner. This can be used in our vegetable gardens and farms. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഈ അഴുകിച്ചേരുന്ന വേസ്റ്റുകളുണ്ടല്ലോ, ഡീഗ്രേഡബിൾ അങ്ങനത്തെ വേസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഓർഗാനിക് നമുക്ക് വളമായിട്ട് എടുക്കാം അല്ലേ? എങ്ങനെ? അത് നമ്മുടെ വെജിറ്റബിൾ ഗാർഡൻ എന്താ അടുക്കളത്തോട്ടത്തിനും അതേപോലെ നമ്മുടെ കൃഷിയിടങ്ങളിലും ഒക്കെ നമുക്ക് ഇതുകൊണ്ട് തട്ടുമ്പോഴെന്താ അത് ആ കൃഷിക്ക് വളമായിട്ട് മാറും. The biodegradable waste generated at home can be used for making vermicompost. അതേപോലെ നമുക്ക് ഇങ്ങനെ അഴുകിച്ചേരുന്ന ഇതുകൊണ്ട് നമുക്ക് എന്തുണ്ടാക്കാം, കമ്പോസ്റ്റ് തയ്യാറാക്കാം. മേക്കിംഗ് ബയോഗ്യാസ് ഫ്രം ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് ഇസ് അനദർ മെത്തേഡ്. അതേപോലെ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അല്ലേ, ബയോഗ്യാസ് വഴി നമുക്ക് ഈ വേസ്റ്റുകൾ മാനേജ് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ 14th question. What are the alternatives to cultivate with no land or soil? മണ്ണും സ്ഥലവും ഇല്ലാതെ നമുക്ക് എങ്ങനെ കൃഷി ചെയ്യാം? ഒന്നെന്താണ് ഹൈഡ്രോപോണിക്സ്, പിന്നെന്താണ് വെർട്ടിക്കൽ ഫാമിംഗ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ചിരുന്നു, നല്ല രീതിയിലാണ് പഠിപ്പിച്ചത്. ഹൈഡ്രോപോണിക് ഇസ് എ സൊല്യൂഷൻ ഹിയർ ദ റിക്വയർഡ് ന്യൂട്രിയൻസ് ആൻഡ് ഡിസോൾവ് ഇൻ വാട്ടർ ആൻഡ് ഗിവൻ ടു ദ പ്ലാന്റ്സ്. ഹസ്ക്, ഗ്രേവൽ എക്സെട്ര ക്യാൻ ബി ഗിവൻ ഫോർ ദ സ്പ്രെഡ് ഓഫ് റൂട്ട്സ്. നമ്മൾ പഠിച്ചില്ലേ ഹൈഡ്രോപോണിക് വെള്ളത്തിലുള്ള കൃഷി അല്ലേ? നമ്മൾ എന്താ ചെയ്യുന്നത്, അതിന് ആവശ്യമുള്ള ഘടകങ്ങൾ അതിൻ്റെ ആ ഒരു ന്യൂട്രിയൻസ് ഒക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, വെള്ളത്തിൽ അലിയിപ്പിച്ചാണ് കൊടുക്കുന്നത്. അതേപോലെ അതിൻ്റെ വേരുകൾ പടർന്ന് പിടിക്കാൻ നമ്മൾ എന്ത് കൊടുക്കും, ഹസ്കും തൊണ്ടും ചരലും ഒക്കെ കൊടുക്കും. ഇനി എന്താണ് വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ്? വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടെറസുകളിലൊക്കെ ചെയ്യാം. എന്താണ് ചെയ്യുന്നത്, രണ്ട് പോൾ ഇങ്ങനെ, ഇൻ ദിസ് മെത്തേഡ് ലോ കോസ്റ്റ് നെറ്റ്സ് ആർ വെർട്ടിക്കലി ടൈഡ് ടു പോൾസ് ഓർ ബാംബു. നമ്മൾ ബാംബുവിലോടോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു പോൾ ഇങ്ങനെ തൂണ് പോലെ കമ്പുകൾ കുത്തിന് നിർത്തിയിട്ട് നെറ്റിട്ടിട്ട് നമുക്കവിടെ കൃഷി ചെയ്യാം. അപ്പം രണ്ട് ഓൾട്ടർനേറ്റീവ്സ് നമുക്കുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന് ഹൈഡ്രോപോണിക്സും ഒന്ന് വെർട്ടിക്കൽ നെറ്റ് ഫാമിങ്ങും. What is the next question? What is green farming? എന്താണ് ഗ്രീൻ ഹൗസ് ഫാമിംഗ്? എന്താണ് ഗ്രീൻ ഹൗസ് ഫാമിംഗ്? In severely cold regions, crops are grown in glass rooms in order to protect them. This method is known as greenhouse farming. നല്ല കൊടും തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യുന്നത്, ഗ്ലാസ് മേൽക്കൂര കൊണ്ടുള്ള റൂമിൻ്റെ അകത്താണ് എന്ത് ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. ഇനി എന്താണ് പ്രിസിഷൻ ഫാമിംഗ്? പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ദിസ് ഇസ് ദ മെത്തേഡ് ഓഫ് ഗിവിങ് അഡ്വക്കേറ്റ് കെയർ ഫോർ ഈച്ച് ക്രോപ്പ് ആൻഡ് സോയിൽ ടൈപ്പ് പ്രിസിസ്ലി അറ്റ് ഡിഫറെൻറ്റ് സ്റ്റേജസ്. ഓരോ ക്രോപ്പിൻ്റെ പല ഘട്ടങ്ങളിൽ ഓരോ സ്റ്റേജുകളിൽ അതിന് പ്രത്യേക കെയറുകൾ കൊടുക്കുന്നതിനാണ് എന്ത് പറയുന്നത്, പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നത്. ഇതിന് നമ്മളെന്താണ് ആ മണ്ണിനെക്കുറിച്ചും അതേപോലെ വിത്തിനെക്കുറിച്ചും ഒരുപാട് പഠിച്ചിട്ടാണ് അതിൻ്റെ അനുസരിച്ചുള്ള അതിന് നമ്മൾ ഓരോ പരിചരണം കൊടുക്കുന്നതിനാണ് എന്ത് പറയുന്നത്, പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നത്. Fertigation. What is fertigation? Fertigation is the method of giving water and manure drop by drop. Drip irrigation പോലെ ഒരു കാര്യമാണ് fertigation. തുള്ളിയായിട്ട് അതിന് വെള്ളവും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നതിനാണ് എന്ത് പറയുന്നത്, fertigation എന്ന് പറയുന്നത്. As the chemical fertilizers used are completely soluble in water, the plants can fast absorb them. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ഹൈഡ്രോപോണിക്സിൻ്റെ പോലെ വെള്ളത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ന്യൂട്രിയൻസ് എല്ലാം അലിയിച്ച് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെടികൾക്ക് ഇത് വലിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പം ദിസ് ചാപ്റ്ററിന് നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ വി ആർ ഡൺ വിത്ത് a third chapter. Hope you understood my teaching. See you next time. Till then, bye. Thank you.